السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട കുട്ടികളെ, സുഖം തന്നെയല്ലേ നിങ്ങൾക്ക്? പരീക്ഷയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ വിവരങ്ങളൊക്കെ, മാർക്കുകളും ഏകദേശമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്ന പാഠഭാഗങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കട്ടെ. ഖുലഫാഉർ റാഷിദീങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ തിരഞ്ഞെടുത്ത ഖലീഫമാരാണ് ഖുലഫാഉർ റാഷിദീങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട പാഠഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കി പോന്നത്. ഓർക്കുന്നുണ്ടാവും നിങ്ങളതെല്ലാം. ഇൻഷാ അല്ലാ, ഇന്ന് മുതൽ അടുത്തൊരു ഭാഗമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടാം ഖലീഫ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം എങ്ങനെയാണ് ഉമറിൻ്റെ സ്വഭാവം, ഉമർ റളിയല്ലാഹു അൻഹു ആരായിരുന്നു, ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഒരുപാട് ക്ലാസ്സുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന രംഗമൊക്കറിയാം. പ്രവാചകനെ വധിക്കാൻ വേണ്ടി പോകുകയാണ്. ആ സമയത്ത് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് കേട്ടുകൊണ്ടാണ് അദ്ദേഹം ആ അന്ധവിശ്വാസത്തിൽ നിന്ന്, ശിർക്കൻ വിശ്വാസത്തിൽ നിന്ന് മാറി ഏകദൈവ വിശ്വാസത്തിലേക്ക് അദ്ദേഹം എത്തിയത് എന്ന് ചരിത്രത്തിൻ്റെ പാഠങ്ങളിലൂടെ നമ്മൾ പഠിച്ച ഒരു കാര്യമാണ്. ഇൻഷാല്ല അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്, കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഖുറൈശ് ഗോത്രക്കാരനായിരുന്നു. പ്രവാചകന്റെ ഗോത്രം ഏതാണ് നമ്മൾ പറയാം? ഖുറൈശ് ഗോത്രം തന്നെയാണ്. മഹാനായ ഉമറിൻ്റെയും ഗോത്രം ഖുറൈശ് ഗോത്രമാണ്. അതുപോലെ ഖുറൈശ് ഗോത്രത്തിലെ ബനു അദിയ്യ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. എവിടെയാണ് ജനിച്ചത്? ഖുറൈശ് ഗോത്രത്തിലെ ബനു അദിയ്യ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഉമർ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഖത്താബ് എന്നാണ്. അതുകൊണ്ടാണ് ഉമർ ഇബ്നു ഖത്താബ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. ആ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഹൻതമ ബിൻത് ഹിഷാം എന്നാണ്. ഹൻതമ ബിൻത് ഹിഷാം എന്നാണ് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര്. ചരിത്രത്തിൻ്റെ മുമ്പ് പഠിച്ചതുപോലെയുള്ള ആ ഒരു കാര്യം, ഉമർ റളിയല്ലാഹു അൻഹു വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ ധീരനായിരുന്നു. അതുപോലെ എല്ലാ സാഹസിക പ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങിയിരുന്ന, അതിന് വേണ്ടി സാഹസികമായിട്ടുള്ള കഴിവുള്ള ഒരു വ്യക്തിയെ, സാഹസികനായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അവിടെ ഖുറൈശ് ഗോത്രത്തിലും അതുപോലെ മറ്റ് ഗോത്രങ്ങൾക്കിടയിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം ഇടപെടുന്ന ഖുറൈശികളുടെ വക്താവായി അതിന് വേണ്ടി സംസാരിക്കാം, പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഇറങ്ങിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം, നല്ല ബുദ്ധിശാലിയാണ് അദ്ദേഹം, നല്ല ബുദ്ധിശാലിയായിരുന്നു. ഖുറൈശികളുടെ കൂട്ടത്തിൽ എഴുത്തും വായനയും അറിയാവുന്ന ചുരുക്കം ആളുകൾ, ഒരുപാട് ആളുകളൊന്നുമില്ല, ചുരുക്കം ആളുകളിൽ ചിലരിൽപ്പെട്ട ഒരാളായിരുന്നു ആര്, ആ ചിലരിൽ ഒരാളായിരുന്നു മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. നല്ല പ്രശസ്ത വാഗ്മിയായ, നല്ല സംസാരിക്കാൻ കഴിവുള്ള
പ്രഭാഷണം കഴിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ആയുധ പരിശീലകനായിരുന്നു. ആയുധം കൊണ്ട് എല്ലാ ആയോധന മുറകളെല്ലാം കരസ്ഥമാക്കിയെന്ന കഴിവുണ്ടായിരുന്ന ഒരു വ്യക്തിയും കൂടെയായിരുന്നു ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. മുസ്ലിം ആകുന്നതിന് മുമ്പ് ഇസ്ലാമിനോട് അദ്ദേഹത്തിന്റെ ചരിത്രം അവർക്കറിയാം. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും അങ്ങേയറ്റം വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് ചരിത്രം കണ്ടാൽ അറിയാം. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥ നമുക്കറിയാം. പ്രവാചകനെ വധിക്കാൻ വേണ്ടി പോവാം. ആ പോകുന്ന വഴിയിൽ വെച്ചാണ് പറയുന്നത് എവിടേക്കാണ്? മുഹമ്മദിനെ വധിക്കാൻ പോവാണ്. ശരി, എങ്കിൽ നീ ആദ്യം പോകേണ്ടത് നിന്റെ സഹോദരൻ അടുക്കലേക്കാണ്, ഫാത്തിമയുടെ അടുക്കലേക്കാണ്. അവൾ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഫാത്തിമയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ, ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഫാത്തിമ ഖുർആൻ പാരായണം ചെയ്യുന്നതാണ് കേൾക്കുന്നത്. ത്വഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതശ്ഖാ എന്ന് തുടങ്ങുന്ന ഖുർആന്റെ ആയത്തുകൾ കേട്ട് അങ്ങനെ അദ്ദേഹം നേരെ പ്രവാചകന്റെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിക്കാം. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പറയുന്നത് രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിന് ശക്തി നൽകണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. ആ ഉമർ റളിയല്ലാഹുവിന്റെ ശക്തിയും അദ്ദേഹത്തിന്റെ പ്രതാപവും അത്രത്തോളം ഉണ്ടായിരുന്നു എന്നാണ്. അഥവാ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും കടുത്ത വിരോധി ശത്രുവായിട്ടായിരുന്നു അദ്ദേഹത്തെ കാണാൻ കഴിയുന്നത്. എന്നാലോ അദ്ദേഹം ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ഉടൻ, ഇസ്ലാം സ്വീകരിച്ചതോടുകൂടെ മുസ്ലിങ്ങൾക്ക് പ്രതാപവും ശക്തിയും അത് നൽകി കൊടുത്തു എന്നതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ചുകൊണ്ട് അദ്ദേഹം ജീവിച്ചു. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നുകൊണ്ട് പ്രവാചകൻ ചെയ്യുന്നതെല്ലാം അതേ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് വളരെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. വളരെ ലളിതമായ ജീവിതം. അതുവരെ ഉണ്ടായിരുന്ന ഉമറല്ല, ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ആ ഉമറിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണിത്. മാത്രമല്ല ആ പ്രവാ സഹാബിയുടെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ ഇച്ഛക്കനുസരിച്ചുകൊണ്ട് പല വഹീകളും ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഖുർആനിലെ ചില ആയത്തുകളൊക്കെ കുറിച്ചിലെ നിയമങ്ങൾ ആ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ ആ ആഗ്രഹം അനുസരിച്ചു കൊണ്ടാണ് ചില നിയമങ്ങളൊക്കെ ഇറങ്ങിയത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല ആ അദ്ദേഹത്തെ ഉമർ റളിയല്ലാഹുവിനെ ഫാറൂഖ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഫാറൂഖ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതിനുള്ള കാരണം എന്ത് എന്നോ, സത്യവും അസത്യവും വേർതിരിക്കുവാനുള്ള എന്ന അർത്ഥത്തിലുള്ള ഫാറൂഖ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. അത്ര സത്യവും അസത്യവും വേർതിരിക്കുന്ന, അല്ലേ, സത്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന, അസത്യത്തിനെതിരെ പോരാടുന്ന, അങ്ങേയറ്റം വെറുപ്പ് കാണിച്ചിരുന്ന വ്യക്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സത്യവും അസത്യവും വേർതിരിക്കുന്നവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫാറൂഖ് എന്ന പേരിൽ അദ്ദേഹത്തെ അറിയപ്പെട്ടത്. അദ്ദേഹം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മരണശേഷം ഇസ്ലാമിൻ്റെ ഭരണം ഖിലാഫത്ത് ഏറ്റെടുത്ത സഹാബിയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാം. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.